ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കിറ്റാസ് ഡെയിലി. ഇന്നത്തെ റെസിപ്പി നമുക്ക് നോമ്പ് തുറക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്കപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. ആദ്യം ഇതിലേക്കുള്ളൊരു മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് 2 കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുക. ഇനി മൈദയിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുറച്ചായി വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുന്നതിന് പകരം മൈദയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റായി വരാനായിട്ടാണ് നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുള്ളത്. ഞാൻ ആ മാവ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് 1 ടീസ്പൂൺ ഓയിൽ കൂടെ ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റോളം ഈ മാവ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ചും കൂടെ മാവൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഈ ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ റെഡിയാക്കി എടുക്കണം. 250 ഗ്രാമോളം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഞാൻ വളരെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. 1 ടീസ്പൂണോളം ജീരകപ്പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ ഓർഗാനോ, ഇനി ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് എന്നിട്ട് ചിക്കനിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റോളം ഈ ചിക്കൻ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാവ് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ മാവ് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മൈദ ഒന്ന് ഇട്ടതിന് ശേഷം മാവ് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അധികം നേരം നമ്മൾ കുഴക്കേണ്ട ആവശ്യമില്ല. ഏകദേശം 1 മിനിറ്റോളൊക്കെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. മാവ് ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ കുഴച്ചെടുത്തിട്ടുള്ള മാവിനെ 8 പീസാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിലായിട്ടാണ് ഓരോന്നും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതേ വലിപ്പത്തിലായിട്ട് 8 പീസാക്കി ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുന്നിടത്ത് ആദ്യം കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഓരോന്നായി വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് ആദ്യം ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. ഇപ്പോൾ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് പരത്തിയെടുത്തിട്ട് അപ്പോൾ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടായി വരുമ്പോൾ ഓരോന്നായി ഇട്ട് കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് ഒരു 30 സെക്കൻഡൊക്കെ ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് ഇതുപോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങുമ്പോൾ ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കുക. 2 സൈഡിൻ്റെയും കളറൊക്കെ ഇതേപോലെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാതും റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ എല്ലാം ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ്റെ ഫില്ലിംഗ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കൻ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരും ചെയ്യും. വെള്ളം മുഴുവനായിട്ട് വറ്റി വരുന്നതോടുകൂടെ ചിക്കനും കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഒരു 10 മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയാവും. ഇപ്പോൾ ചിക്കനിലുള്ള വെള്ളം മുഴുവനായിട്ടും വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പോളം ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ തക്കാളി ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിനായിട്ട് കുറച്ചും കൂടി ഉപ്പിട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റോളം വെച്ചാൽ മതി. നമുക്ക് ചെറുതായിട്ടൊന്ന് വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടാൻ വേണ്ടോ, അധികം നേരം വേവിച്ചെടുക്കണ്ട. ഇപ്പോൾ അതിലേക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് 1 ടീസ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഓയിലായാലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മൈദ കൊണ്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള ചപ്പാത്തി വെച്ച് കൊടുക്കുക. ഇതിന് മുകളിലായിട്ട് ചീസ് ചേർത്ത് കൊടുക്കാം. ഞാൻ മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചീസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എത്രയാണോ ഇഷ്ടമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനെ ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുക്കുക. ചിക്കനെ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടെ ചീസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചൂടാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ട് വരും. അതിനായിട്ടാണ് വീണ്ടും ചീസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് മുകളിലായിട്ട് വീണ്ടും ഒരു ചപ്പാത്തി കൂടെ വെച്ച് കൊടുക്കാം. ഞാൻ
ഞാനിപ്പോൾ ഇത് അതൊന്ന് മറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 സൈഡും കളറൊന്ന് ചെറുതായിട്ട് മാറി വരണം. നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ചീസൊക്കെ നല്ലപോലെ മെൽറ്റായിട്ട് വരുള്ളൂ. ഞാൻ ഇതാ 2 സൈഡും ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ചീസൊക്കെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രീമി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. താങ്ക്